ആ മാതാജി ഞാൻ ഷെയർ ചെയ്ത് കാണും. അപ്പൊ പോവാതുകൊണ്ട് അടിച്ചുകൊണ്ട് പുറത്തേക്ക് ആക്കുക. അത് തുറന്നിട്ട് അഞ്ചു അച്ഛമ്മക്ക് വരാൻ പറ്റില്ല. അച്ഛമ്മ ക്ലാസ്സിലല്ലേ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ അതിൽ തുറന്നതിന് പുറത്തേക്ക് ആക്കാൻ അഞ്ചോ ചൂലെടുത്തിട്ട് ഷെയർ ചെയ്തോളൂ മാതാജി. അടുത്ത ചൂലുണ്ട് പുറത്തേക്ക് ആക്കുക. ഷെയർ ചെയ്തു മാതാജി. ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. only the host can share in this meeting എന്ന് കാണിക്കുന്നു. ഹരേ കൃഷ്ണ. മാതാജിയുടെ മറ്റേ നമ്പറാ ഹോസ്റ്റ് ആയത്. യൂട്യൂബ് ലൈവ് വന്നല്ലോ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജിയുടെ വേറെ നമ്പർ ഉണ്ടല്ലോ പേര്, അതിലെ ഹോസ്റ്റ് ആയത്. അത് ചിലപ്പം കട്ടായി പോയ. അതിന്ന് മാതാജി ഇവിടെ ഹോസ്റ്റ് ആക്ക്. ഈ നമ്പർ ഈ പേരില് മാതാജിയുടെ പേരില്. ഒന്ന് ഹോസ്റ്റ് ആയിട്ടുണ്ട്. പറ്റണില്ലെങ്കിൽ എന്നെ ആക്കി തരാം, ഞാൻ ആക്കി തരാം വേഗം. ഓക്കെ. അതിനാഗ്രഹം എനിക്ക് പറ്റുന്നില്ലല്ലോ. പറ്റുന്നില്ല. ആരുടെ നമ്പർ സെലക്ട് ചെയ്യാൻ പറ്റുന്നില്ല അതില് എന്നുവെച്ചാ ഹോസ്റ്റ് ആക്കിയ ആ നമ്പറിൽ നിന്ന് പറ്റുന്നില്ലേ മാതാജി? ഇല്ല, ആ നമ്പറിൽ നിന്ന് പറ്റുന്നില്ല. മാതാജി ലീവ് ചെയ്ത നമ്പറിൽ നിന്ന് ഇപ്പൊ ജോയിൻ ചെയ്തിരിക്കുന്ന ഈ നമ്പറിൽ നിന്നോ അതോ ഹോസ്റ്റ് ആയിരിക്കുന്ന നമ്പറിൽ നിന്ന് അതിന്ന് ലീവ് ചെയ്യും മാതാജി. എക്സിറ്റ് അടിക്ക്. അല്ല മറ്റേ നമ്പറിൽ നിന്ന് പോയി മാതാജി. മറ്റേതിൽ നിന്നായിരിക്കും ഷെയർ ചെയ്യാനും നോക്കിയത്. ഹരേ കൃഷ്ണ. പക്ഷെ ഈ ഹോസ്റ്റിൽ നിന്ന് ലീവ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഹോസ്റ്റ് മറ്റുള്ളവരാവുമല്ലോ. അപ്പൊ പ്രോബ്ലം സോൾവ് ആയല്ലോ. ഹരേ കൃഷ്ണ മാതാജി. സുസ്മിത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതല്ല മാതാജി, മാതാജിനോട് ഈ മറ്റേൽ കേറിയിട്ട് ഇതിന് ലീവ് ചെയ്യും മാതാജി. ഹോസ്റ്റ് ആയിട്ടുള്ളതെന്ന് ലീവ് ചെയ്യാം. അത് അസൈൻ കൊടുക്കാൻ പറ്റും. അപ്പൊ ഓട്ടോമാറ്റിക്കലി വേറൊരാള് ഹോസ്റ്റ് ആയി മാറും. അത് മറ്റേത് മാതാജി കേറും. എന്നിട്ട് ഈ ഹോസ്റ്റ് ആയതിന് ലീവ് കൊടുക്കണം കേട്ടാ. ഓള് കൊടുക്കാതെ മാതാജി ഇറങ്ങാം. ഷെയർ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ മാതാജി. ഇപ്പോഴും ഷെയർ ചെയ്യണ്ട മാതാജി. മാതാജി ഒരു കാര്യം ചെയ്യൂ. മാതാജി ഇതിന്ന് ലീവ് ചെയ്യാൻ നോക്ക് മാതാജി. ഈ ഹോസ്റ്റ് എന്നുള്ള വന്നിട്ടുള്ള ഏതിനാണ് പോയിരിക്കുന്നത് മാതാജി? ഇപ്പൊ